വലിയ കടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടോ? നിങ്ങൾ ലൈഫിൽ രക്ഷപ്പെടും. മനസ്സിലായില്ലല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ ആയിത്തീരാൻ വേണ്ടി പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയ കടങ്ങൾ വന്നത്. ഞാനിപ്പോ പറയുമ്പോൾ ചിലവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ ഗാലറിയിൽ ഇരുന്ന് കൈയടിച്ച് നമ്മളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കാൻ വേണ്ടി കുറച്ച് പേര് വരും. ഞാൻ ഇത്ര നാളും ജീവിച്ചിട്ട് എനിക്ക് 1 രൂപ പോലും കടവില്ലടാ, നീ അങ്ങനെ ഇത്രയും വരുത്തി വെച്ചാ നീ ലൈഫിൽ തോറ്റുപോയിന്ന്. അല്ല, അവർ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവർക്ക് കടവില്ലാത്തത്. അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഉപദേശിക്കാൻ വേണ്ടി നടക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യത്തിന് എത്താൻ വേണ്ടി നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയ കടങ്ങൾ വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ യു ഡിഡ് ഇറ്റ്. പക്ഷെ ആ കടം വന്നത് നമ്മൾ ചില സിറ്റുവേഷനിൽ തീരുമാനങ്ങൾ തെറ്റായി പോയതോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ കൊണ്ടാണ്. ഇനി ലൈഫിൽ ഒരിക്കലും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ജീവിതം മുമ്പോട്ട് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ആ തെറ്റുകളിൽ നിന്ന് മനസ്സിലാക്കി ഞാൻ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനാണ്, വലിയ കടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരിക്കൽ രക്ഷപ്പെടും.